ഓരോ വികാരങ്ങൾ നമ്മൾ ശീലാക്കിയെടുത്തിട്ടുണ്ടാവും. ഞാനൊരു 13-ാമത്തെ വയസ്സിൽ ഓതാൻ പോക്ക് തുടങ്ങിയതാണ്. അന്ന് തുടങ്ങിയതാണ് ഈ തലപ്പാവ് തലേക്കെട്ട് സ്വഭാവം. അതങ്ങനെ ശീലിച്ചു. സുന്നത്തിന് പുറമെ അതൊരു ശീലമായി നമുക്ക് മാറി. ഇനി നമുക്കത് ഒഴിവാക്കാൻ പറ്റൂല. അപ്പൊ ഇത്തരം സഹോദരിമാർ അല്ലേ സാജുക്ക, അപ്പൊ അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനത് എല്ലാ കൊല്ലും പലരും ചോദിക്കലുണ്ട്. അപ്പൊ എന്നാലും അതൊരു വിഷയമായി അവതരിപ്പിക്കണമെങ്കിൽ അതിന്റെ എല്ലാ ഭാവവും നോക്കണമല്ലോ. ഇന്നത്തെ പകല് ഫുള്ള് അതേന് പണി. അൽഹംദുലില്ലാ, അത് സംബന്ധമായി നല്ലൊരു ഒരു ഇനി എനിക്ക് എന്നെ സംബന്ധിച്ച് ഇതൊരു പേടിയുള്ള വിഷയം കൂടി ഉണ്ട്. എന്താണല്ലോ, ഒരു മനുഷ്യനും ചെയ്യാത്ത ഒരു കാര്യം നമ്മളത് പറയുമ്പോഴേ അബദ്ധങ്ങൾ വരാൻ പാടില്ലല്ലോ. സ്ഥാപനതൊക്കെ ഒന്ന് ചോദിച്ച് ഉറപ്പ് വരുത്തി. ഇത്രേ ഇതിനാവശ്യമുള്ളൂ. ഫിദിയാന്ന് പറയുമ്പോഴേക്ക് യഥാർത്ഥത്തിൽ ഇതൊരു നിർബന്ധം. ആ ഇത് അവരെല്ലാം പോയത് ഇവിടെ ചിത്ര പോയത് റെക്കോർഡ് ചെയ്യുന്നതിന് ഇപ്പൊ നിങ്ങൾ റെക്കോർഡ് ചെയ്യണ്ട. ഇതാണ് ഈ വിഷയം നമുക്ക് അവതരിപ്പിക്കേണ്ടത്. അതാണ് ഞാൻ, അതായത് മക്കയില് അല്ലേ ഒരു നന്മക്ക് പതിന്മതങ്ങ് പ്രതിഫലം, തിന്മക്കും അങ്ങനെ തന്നെയാണ്. നമ്മളീ മുഖം വലിവാക്കിയിട്ട് പോവുകയാണ്. ഈ മുഖം വലിവാക്കി പോകുമ്പോ സുബ്ഹാനല്ലാ വളരെ ശ്രദ്ധിക്കേണ്ടതല്ലേ നമ്മള്. ഒന്നും കൂടി ഞാൻ പറയാണ്, കുറെ സ്ത്രീകള് ഇനി ഔറത്തക്ക് നാടുകളിലേക്കും മുഖ ഹിജാബ് ധരിച്ചിരുന്ന സഹോദരിമാര് ഇഹ്റാമിൽ നിന്ന് ഒഴിവായാലും മുഖം മറക്കൂല മക്കത്ത്. ഞാൻ ശ്രദ്ധയിൽ പറ്റിട്ടുണ്ട്. അവരുടെ പൂജ എന്താ, മക്കത്ത് കറ്റിയാ പിന്നെ അതൊന്നും പാടില്ല. അതായത് ഇഹ്റാം ഇഹ്റാം അല്ലാത്ത അവസ്ഥകളൊന്നും മനസ്സിലാക്കാത്ത പല സാധാരണക്കാരായ സഹോദരിമാരെയും അറിയ, എത്രയോ ഉമ്മാമമാര് അവരുടെ ജീവിതത്തിൽ മുഖം വലിവാക്കിയിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഉമ്മാമാര് പ്രായമായ ആളുകളൊക്കെ ഹജ്ജിനും ഉമ്മക്കൊക്കെ പോകുമ്പോ അല്ലേ, ഹജ്ജിനും ഉമ്മക്കൊക്കെ പോകുമ്പോ ഓലൊരു മേലക്കിതു ഓർക്ക് ഇതാ താല്പര്യം എന്തായിട്ടല്ല. എല്ലാരും ചെയ്യുമ്പോ ഓലും ചെയ്യും. എന്നാ അതിന്റെ ഒരു മസാല എങ്ങനെയാണ്, അവരെങ്ങനെയാണ് അതിന്റെ മസാല എന്ന് പറഞ്ഞ ആരും കൊടുക്കലില്ല. പിന്നെ ഒരു വിഭാഗം ഉംറന്റെ ഗ്രൂപ്പായി ക്ഷണിച്ചു. ഉംറന്റെ അമീറായിട്ട് പോവാൻ ഒരാൾ വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദ് ഉംറന്റെ അമീറായി പോരൂ, അങ്ങനെ എങ്ങനെ പറഞ്ഞു. ഞാൻ പോരാ, ഞാൻ പറയുന്ന നിബന്ധന പാലിക്കണം. അപ്പോൾ ചോദിച്ചു എന്താ നിബന്ധന എന്ന് ചോദിച്ചു, പെണ്ണിന്റെ മുഖം വലിവാവാത്ത രൂപത്തിൽ, പെണ്ണിന്റെ മുഖം വലിവാവാത്ത രൂപത്തിൽ പെണ്ണുങ്ങളെങ്ങൾക്ക് എൻ്റെ ഒപ്പം പറഞ്ഞേക്കാൻ പറ്റുമോ നമുക്ക് വേണമെങ്കിൽ ആലോചിക്കാന്ന് പറഞ്ഞു. എന്നാലും ഞാൻ പോകുന്നില്ല, എപ്പോഴായിക്കാലം പോകാൻ ഉദ്ദേശിച്ചില്ല, വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാന്ന് പറഞ്ഞു ഇരിക്കട്ടെ. അപ്പൊ വളരെ ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഞാന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കുറിച്ചൊരു തെറ്റുധാരണ വരുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയുന്നില്ല. എന്നെ നിങ്ങൾക്ക് ഒരു തെറ്റുധാരണ വരുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയുന്നില്ല. എന്നാലും വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ ഞാൻ പറയാം. ഞാനൊരു സ്ഥലത്ത് ഉംറന്റെ ക്ലാസ്സിന് പോയി, ഉംറന്റെ ക്ലാസ്സിന് പോയി. ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഈ ഉംറക്ക് പോകുന്നവർക്കൊരു പരിപാടി ഉണ്ടല്ലോ, ആ ഒരു യാത്ര ബസ്സിൽ ഉസ്താവിനോടൊക്കെ. ആ ഉംറക്ക് പോകുന്നവർക്ക് പിന്നെ ഒരു സ്വഭാവം ഉണ്ട്, ഉസ്താദ് ഞങ്ങൾ പോകുന്നുണ്ട്, ഞങ്ങൾ പോകുന്നുണ്ട്, ഞങ്ങൾ പോകുന്നുണ്ട്, ഉസ്താദ് വായിക്കണം. അപ്പോ ഒരു അമീറും ഒരു സ്ത്രീയും എന്റെ മുമ്പിലേക്ക് വരികയാണ്. ഞങ്ങൾ തെറ്റിയെടുക്കരുത് കേട്ടോ, ഞാൻ നിങ്ങൾക്ക് ഈ ഒരു മസ്അലയുടെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. എന്റെ മുമ്പിലേക്ക് വന്നു. അപ്പൊ അമീർ പരിചയപ്പെടുത്തി, ഏയ് അമീർ പരിചയപ്പെടുത്തി, ഇത് ഇന്നാല ഭാര്യയാണ്, 37 നമ്മളപ്പം ഉമ്മക്ക് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു ഭർത്താവ് ഉണ്ടോന്ന് ചോദിച്ചില്ലേ, ഭർത്താവ് ഇല്ല എന്നാണ്. ഞാൻ മോത്ത് നോക്കി പറഞ്ഞു, അള്ള കാക്കത്തേന്. എന്റെ കാണലോ, നല്ല സുന്ദരിയായ ഒരു പെണ്ണ്, നല്ല സുന്ദരിയായ ഒരു പെണ്ണ്. ഞാൻ എന്റെ കൽപ്പിനെ രക്ഷിച്ചു. ഞാന് എന്റെ റേഡിയോ ശ്രോതാക്കൾ യൂട്യൂബിലൊക്കെ ഏതെങ്കിലും നിലക്ക് ചെയ്താരെങ്കിലും ഇത് റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ ഏതെങ്കിലും എന്റെ മരണശേഷം ആരെങ്കിലും ഇത് കേൾക്കുകയാണെങ്കിൽ തെറ്റിദ്ധരിക്കാനല്ല, ഈ വിഷയത്തിന്റെ ഗൗരവം ഞങ്ങൾ ഉൾക്കൊള്ളിക്കുകയാണ്. ഏതൊരു പുരുഷൻ കണ്ടാലും ആഗ്രഹിക്കുന്ന സൗന്ദര്യവും ശരീര ആ ഒരു എന്താണ് പറയുക വടിവ എനിക്ക് ഇങ്ങനെ പറയല്ല നമ്മൾ ഈ സുന്ദരികളാവുന്ന സ്ത്രീകളെ കുറിച്ചിട്ട്, ആ മേനിക്കൊത്ത ശരീരം, ശരീരത്തിനൊത്ത നീളം, നീളത്തിനൊത്ത വണ്ണം,
വന്നത്തിനും നീളത്തിനും ഒത്ത നിറം അല്ലേ? ഇങ്ങനെയൊക്കെയല്ലേ ഇപ്പൊ നമ്മളിങ്ങനെ വർണ്ണിക്കുക. എല്ലാം ഒത്തൊരു പെണ്ണ്, എന്നാ പൊന്ന് മുഖമൂരൊന്നും ധരിച്ചിട്ടില്ല. എത്ര ഇബിലീസ് അത്രയും തെക്കു വന്നെങ്കിൽ, എനിക്ക് അത്ര തെക്കു വന്നതായതുകൊണ്ടല്ല, നമ്മളിത് ജനങ്ങളോട് കുറേ പറയുന്നതല്ലേച്ചിട്ട് ഞാൻ അത് ഇത്തക്കി യാ നഫ്സി, എന്റെ ശരീരമേ നീ അല്ലാതെ ഭയപ്പെട്ടോന്നാണ്. ഏതൊരു പുരുഷനും പെട്ടെന്ന് കണ്ടാൽ ആ സ്ത്രീയെ ആഗ്രഹിക്കാതിരിക്കില്ല. നോക്കി നിങ്ങൾ, അങ്ങനത്തെ ഒരു സ്ത്രീ മുഖം വലിവാക്കിയിട്ട്, ഏയ് മുഖം വലിവാക്കിയിട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഏത് അമീറായാലും ആരായാലും ഒന്നിലധികം പ്രാവശ്യം സംസാരിക്കേണ്ടി വന്നാൽ ആ അമീറിന്റെ കൽബില് അദ്ദേഹത്തിന് തോന്നിയിട്ടില്ലേ കുഴപ്പമൊന്നുമില്ല, ഏതെങ്കിലും എല്ലാവരും ആവൂലല്ലോ. അപ്പൊ ഈ മുഖം വലിവാക്കുമ്പോ അത് മക്കത്തായാലും മദീനത്തായാലും എവിടെയായാലും അനർത്ഥങ്ങൾ പലതുമാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജിന് ഉംറക്കൊക്കെ മിഹ്റാം ചെയ്യുന്ന സഹോദരിമാർ, ഇത് ഈ ഓപ്പണായി കിടത്തുക. കുറെ ആൾക്കാർ മനസ്സിലാക്കിയത് ആ വിഷയം അങ്ങനെയാണ്. എങ്ങനെ? ഈ പുരുഷന്മാർ കാണുന്ന രൂപത്തില് ഓപ്പണാക്കിതരാണ് നിർബന്ധം. അങ്ങനൊരു മസലേ ഹജ്ജിലില്ല. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു. ഇന്നിപ്പോ നമ്മൾ സാധാരണ പുരുഷന്മാരിങ്ങത്ത് നോക്കിയാ കാണുന്ന രൂപം തന്നെ, പുരുഷന്മാരിങ്ങത്ത് മുഖത്തേക്ക് നോക്കിയാ നേരെ കണ്ട് കാണുക. അങ്ങനെയാണ് ഒരു ഇഹ്റാം ചെയ്ത പെണ്ണിന്റെ മുഖം വലിവാക്കേണ്ടത് എന്നൊരു മസലേയില്ല. പിന്നെ എന്താണ് ഈ മുഖം മറക്കരുത് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എത്ര ആളെ മനസ്സിലാക്കിയിട്ടുണ്ട് ഇഹ്റാം ചെയ്ത പെണ്ണ് മുഖം മറക്കരുത് എന്ന് പറഞ്ഞാൽ ഈ ഓപ്പണാക്കി ഇടണം എന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനൊരു മസല ജാഫി മദ്ഹബിലില്ല. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു. പിന്നെ എങ്ങനെയാ മസല? അതാണ് പഠിക്കേണ്ടത്. ഇങ്ങനെ മുഖം ആരും നോക്കിയാൽ കാണുന്ന രൂപത്തില് ഓപ്പണാക്കിയിടുക, വലിവാക്കി ഇടലാണ് ഇഹ്റാം ചെയ്ത പെണ്ണ് മുഖം മറക്കരുത് എന്നതിനാലുള്ള വിവക്ഷ എന്ന് പലവരും മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ മുഖം മറക്കാതെ അല്ലെങ്കിൽ അന്യപുരുഷന്റേതായ നോട്ടം തടുക്കുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങൾ സ്വീകരിക്കാതെ സഹോദരിമാർ പോകുന്നത്. മസല വളരെ വ്യക്തമായി പഠിക്കേണ്ട ഒരു മസലയാണ് ഹജ്ജിന്റെ മസലയിൽ. ഞാനതങ്ങളോട് പറഞ്ഞത് ഹജ്ജിന്റെ മസല, ഹജ്ജിന്റെ ക്ലാസ്, ഉംറന്റെ ക്ലാസ് എന്ന് പറഞ്ഞാല് മക്കന്റെയും മദീനന്റെയും മധുവും പറഞ്ഞ് സൗരഗുഹയുടെ മധുവും പറഞ്ഞ് അത് കയറ്റിക്കൊണ്ടോലല്ല ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ ചിലരൊക്കെ എന്നെ വിളിക്കും ഉംറന്റെ ക്ലാസ്സിന്, ചില ഈ ട്രാവൽസില് 10 മണി മുതൽ 12 മണി വരെ പറ്റൂല, നിക്ക് പറ്റൂല. ആൻഡ് ഉസ്താദ് 2 മണിക്കൂർ, നിക്ക് 2 മണിക്കൂർ കൊണ്ട് സാധാരണ ആദ്യമായി ഉംറക്ക് പോകുന്ന സഹോദരിമാരാണെങ്കിൽ അവർക്ക് നിർബന്ധമായ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ 2 മണിക്കൂർ കൊണ്ട് എനിക്ക് പറ്റൂല. 2 മണിക്കൂർ കൊണ്ട് ഉംറന്റെ ക്ലാസ് എടുക്കാൻ പറ്റിയ വേറെ ഏതെങ്കിലും ഉസ്താദന്മാരുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളി, ഞാൻ എന്റെ കാര്യമാണ് അല്ലേ. ഒരു തവാഫിൽ വരുന്ന അബദ്ധങ്ങൾ തന്നെ, കാരണം എല്ലാവരും കിതാബോടി പഠിച്ച് ഇനി അവിടെ ചെന്നാൽ സ്ഥലം പരിചയമില്ലാത്തത് കൊണ്ട് അതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട രൂപത്തിലുള്ളവരല്ലോ ഈ ഉമ്മക്ക് പോകുന്നവര്. ഞാൻ എന്റെ ക്ലാസ്സിൽ പല പ്രാവശ്യം പറയുന്നത് പോലെ മദർസയുടെ ഉമ്മലപ്പടി പോലും കാണാത്ത അല്ലെങ്കിൽ ഒന്നും അറിയാത്ത മക്കൾ ഗൾഫിൽ പോയി കഴിവുണ്ടായപ്പോ ഉമ്മാനത് ഉമ്മക്ക് പറഞ്ഞേക്കുക, വേറെ ഒരു വിജ്ഞാനപരമായ ഒരു ക്വാളിഫിക്കേഷനും മിക്ക സഹോദരിമാർക്കും ഈ ഉമ്ര ഗ്രൂപ്പിലുള്ള ഈ സാധാരണക്കാർക്ക് ഉണ്ടാവൂല. അവരോടിപ്പോ നമ്മള് ഈ കുറച്ച് മക്കന്റെയും മദിയന്റെയും മതിവ് അറിഞ്ഞ് ഇതിങ്ങനെയാണ് മക്കളെ ഇത് ഇത്തരം ശ്രദ്ധിക്കണം, നിങ്ങൾ മുഖമക്കളെ ധരിക്കുമ്പോ ഇന്ന കാര്യം അവിടെ ശ്രദ്ധിക്കാണ്ട്, തവാഫ് ചെയ്യുമ്പോ ഇന്ന കാര്യം ശ്രദ്ധിക്കാണ്ട്, ഇഹ്റാമിന്റെ അവിടെ ഇന്ന കാര്യം ശ്രദ്ധിക്കാണ്ട്. അതിപ്പോ നമ്മള് ഇഹ്റാം എന്നാൽ എന്താണെന്ന് ഒറ്റവാക്കിൽ പറഞ്ഞത് കൊണ്ട് സാധാരണക്കാർക്ക് അത് ബോധ്യപ്പെടൂല. ഇഹ്റാമിന്റെ നേരത്തെ ഇങ്ങനെയൊക്കെയുള്ള ഉന്തും തിരക്കും യാത്ര പറച്ചലും അതിന്റെ ഇടയിൽ നമ്മുടെ മാനസികമായ വിഷമം കാരണം നെയ്യത്ത് മറന്നു പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ്
വളരെ ഫ്ലൈറ്റിൽ കയറുന്നതിന്റെ മുമ്പ് എന്ന് പറയുമ്പോ ക്ലാസ് കേൾക്കുമ്പോ ആരും തെറ്റിദ്ധരിക്കരുത്, ഫ്ലൈറ്റിൽ കയറുന്നതിന്റെ മുമ്പെ തന്നെ ഇഹ്റാം ചെയ്യണോ എന്നാലും തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഈ ഒരു പ്രായോഗികമായ രൂപത്തിൽ പറഞ്ഞു എന്ന് മാത്രം. ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ് വളരെ ഉറപ്പിച്ച് ഞാൻ ഇഹ്റാം നിയ്യത്ത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നല്ലോണം പറയുമ്പോ തന്നെ അത് ബോധ്യപ്പെടുക. ഇപ്പൊ ഞാനിപ്പോ മിഞ്ഞാനൊരു ഉമ്രന്റെ ഹജ്ജിന്റെ ക്ലാസ്സിന് പോയി, ഹജ്ജിന് പോകുന്ന വളരെ സഹോദരിമാര് പങ്കെടുക്കുന്ന ഒരു ക്ലാസ്സാണ്. അപ്പൊ ഉമ്രക്ക് പോയ ഒന്നിലധികം രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഉമ്രക്ക് പോയ സഹോദരിമാരും ക്ലാസ് കേൾക്കാൻ വന്നിരിക്കുന്നു. അവര് ക്ലാസ് കഴിഞ്ഞ് പോയിട്ട് എന്റെ ഭാര്യക്ക് അവർ വിളിച്ചു, ഇത് ഇത്ര ഗൗരവാണെന്ന് അബൂറയ്യ ഉസ്താദ് പറഞ്ഞപ്പോഴാണ് മനസ്സിലാവും ഞങ്ങളൊന്നും ഈ കാര്യങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടെന്നില്ല. ഞാൻ ആ രണ്ടും മൂന്നൊക്കെയും പ്രാവശ്യം പോയ ആൾക്കാര് ആരും ശ്രദ്ധിക്കുന്നില്ലേ, അതില്ലേ നമ്മൾ പറഞ്ഞില്ലേ അജുല്ലസുവിന്റെ ഉന്തും തിരക്കും ഒരു ബഅല ഹത്വത്തിനാണത്, ഒരു ചെരിപ്പതിക്കാലിന്റെ ചവിട്ടിൽ നിന്ന് അല്പം ഏഴ് ചുറ്റിൽ നിന്ന് കമ്മിയായാൽ ലം യസിഹു തവാഫുഹു, അവന്റെ തവാഫ് സഹിയല്ല. പിന്നെ അത് തിരുത്താനുള്ള മാർഗം നോക്കണം. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഞാൻ അങ്ങനെ ഒരു മസല തഹരീലാക്കിയ സന്തോഷത്തിന്റെ ഈസാനപ്പ ഞാൻ പറഞ്ഞ ദുഃഖ ഏയ് അങ്ങനെ ഒരു മസല ഞാൻ അത് എന്റെയൊക്കെ ഏകദേശം കിതാബുകളൊക്കെ നോക്കി ഞാൻ അത് ഉറപ്പിച്ചു. അള്ളാഹു തആല ആഫിയത്തും ആയുസ്സും ഇനിയും നമുക്ക് നൽകുമാറാവട്ടെ ഇൻഷാല്ലാ. ബാക്കി നമുക്കത് വിശദമായി ക്ലാസ് എടുത്ത് ന്യൂസ്താവുമാരോടൊക്കെ എനിക്ക് അങ്ങനെ ഇതുണ്ട്, കാരണം അങ്ങനെ ഇത് തീരെ ആരും ചർച്ച ചെയ്യാത്ത ചില മസലകൾ നമ്മൾ പറയുമ്പോഴേ ഇനി അവരങ്ങനെ പറയുന്നത് കൊണ്ട് ഇനി വേറെ എന്തെങ്കിലും തകരാറുകൾ ഉണ്ടോ എന്നൊക്കെ ഉസ്താവുമാരോടൊരു അഭിപ്രായം ചോദിച്ച് ഒരു ഉറപ്പ് വരുത്തിയതിന്റെ ശേഷമൊക്കെ ഞാൻ ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളൂ. ഏതോ ഇരിക്കട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കുറച്ച് സമയത്തോ ഇപ്പൊ നിങ്ങൾക്ക് എന്താ ഇപ്പൊ നിങ്ങൾക്ക് ചെറിയ ബോധം വന്നില്ലേ അല്ലേ, നിങ്ങളുടെ കൽബിനൊരു മാറ്റം വന്നോ? അതാ ഞാൻ ചോദിക്കുന്നത്. ഞങ്ങള് വളരെ ഇതൊന്നൊരു പാടില്ല, മുഖം അങ്ങോട്ട് ഒന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്നതിൽ നിന്നൊരു മാറ്റം. നമ്മൾ വിചാരിച്ച മാതിരിയല്ല ഈ പെണ്ണുങ്ങളുടെ മുഖം വലിവാക്കുന്ന മസ്അലാന്നൊരു തോന്നല് വന്നു. ആ തോന്നല് അതിന്റെ യഥാർത്ഥ രൂപത്തിൽ പൂർത്തീകരിക്കാതെ തൗഫീഖ് അല്ലാഹു നൽകട്ടെ. ഇനി ഞാൻ ചോദിക്കാം, ശബ്ദം കേൾക്കുന്നവരൊക്കെ രസരിക്കും, നല്ല മഴയൊക്കെ വരുന്നുണ്ട് നാട്ടില്, ശബ്ദം കേൾക്കുന്നവരൊക്കെ രസരിക്കും. ഞാന് എല്ലാരും ഒന്നും അല്ലാതാക്കാൻ നിങ്ങൾ ചിന്തിക്കരുത്തോ, ഞാനൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. തവാഫാണല്ല നമ്മുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു അമല്, ഹജ്ജായാലും ഉംറയിലെയും അമലുകളിൽ നിന്ന് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു അമലാണല്ലോ. ഒരു ഭാഗമാണല്ലോ കാറ്റുന്നത്. ഇപ്പോ ഉക്കുനുൽ യമാനി ആ ഉമ്മക്ക് പോയവർക്കൊക്കെ ഇഷ്ടം പോലെ പരിചയം ഉണ്ടാവുമല്ലോ അല്ലെ, തവാഫക്കും പല പ്രാവശ്യം ചെയ്തവർ. ഉദാഹരണം പറയാം ഹജ്ജറുൽ അസ്വദ്, ഒരാള് ഹജ്ജറുൽ അസ്വദിന്റെ നേരക്ക് നിന്നു, ഹജ്ജറുൽ അസ്വദിനോട് നേരിട്ട് എന്താണ് അതിനോട് മുസ്തഖബിലായി നേരിട്ട് നിന്നാൽ ഇവന്റെ ഏകര ഇവന്റെ വലഭാഗത്താണ് എന്ത് വരിക, കഅബന്റെ വാതിൽ വരിക അല്ലെ. ഹജ്ജറുൽ അസ്വദിനോട് നേരെ മുന്നിട്ട് ഒരാൾ നിന്ന് കഴിഞ്ഞാൽ ഇവന്റെ വലഭാഗത്താണ് എന്ത് വരിക, കഅബന്റെ വാതിൽ വരിക. അങ്ങനെ തന്നെയല്ലേ, അങ്ങനെ തന്നെയല്ലേ. ആ പിന്നെ ഇടത് ഭാഗത്താണ് എന്ത് വരിക, റുക്നുൽ യമാനിയും വരിക. അതെ, ഒരാള് റുക്നുൽ യമാനി മുതൽ തുടങ്ങി, റുക്നുൽ യമാനി മുതൽ ഇങ്ങനെ തവാഫായി ചുറ്റാൻ വേണ്ടി തുടങ്ങി കറക്റ്റ് ഇങ്ങനെ ചുറ്റി ഹജ്ജറുൽ അസ്വദ് കഴിഞ്ഞു അല്ലേ, റുക്നുൽ യമാനി ഇങ്ങനെ പോന്ന് ഹജ്ജറുൽ അസ്വദ് എത്തി, ഹജ്ജറുൽ അസ്വദിനോട് ഇവന്റെ ഇടതുഭാഗത്തെ പൂർണ്ണമായും മുന്നിരിച്ച് അങ്ങനെ ചുറ്റി എവിടെ തന്നെ എത്തി റുക്നുൽ യമാനിത് അവർ തന്നെ എത്തി. ഇപ്പൊ എന്താണ് കഅബം ഒരു പ്രാവശ്യം എന്ത് ചെയ്തു, ചുറ്റി കഅബം ഒരു പ്രാവശ്യം ചുറ്റി അല്ലേ, ഒരു പ്രാവശ്യം പൂർണ്ണമായും ഒരു ചവിട്ടരി പോലും നഷ്ടപ്പെടാതെ ഇടതുഭാഗമൊക്കെയും ശ്രദ്ധിച്ച് ഹജ്ജറുൽ അസ്വദിനൊക്കെ മറി കടന്നിട്ട് തന്നെ റുക്നുൽ യമാനി എന്ന് തുടങ്ങുമ്പോ പിന്നെ ഹജ്ജറുൽ അസ്വദി കഴിഞ്ഞിട്ടാണ് പോവുക. ഈ ഇതിപ്പോ ഏഴാമത്തെ ചുറ്റിൽ നിന്ന് ഒരു ചുറ്റാണെന്നും സങ്കല്പിക്കാം, ഈ ചുറ്റിന് വല്ല കുഴപ്പവും ഉണ്ടോന്നാണ്, ഈ ചുറ്റി ഇവിടെ പൂർത്തിയായോ ഇല്ലേ എന്നതാണ് എന്റെ ചോദ്യം. ഉണ്ട്ന്നല്ല, ഉണ്ടോ ഇല്ല എന്നല്ല, ഒരാളുണ്ട് എന്നാണ്, പൂർത്തിയായി പൂർത്തിയായില്ല
എന്റെ പൂർത്തിയാവാൻ റുക്നുല്യമാനി മുതൽ തുടങ്ങി നേരെ ഹജറുൽ അസ്വദ് വിട്ട് കടന്ന് ബൈത്തുൽ കഅബന്റെ വാതിലും കടന്ന് അങ്ങനെ ഹിജ്റ ഇസ്മായിൽ കടന്ന് അങ്ങനെ വന്ന് എവിടെ തന്നെ എത്തി? റുക്നുല്യമാനിന്റെ അവിടെ തന്നെ എത്തി. എന്താ ഇപ്പൊ കുഴപ്പം? ഇത് പൂർത്തിയായോ പൂർത്തിയായില്ല, ഒന്നിന് കേസ്. അദ്ദുക്ക പറയുന്നത്, ഷെനു പറയുന്നത് പൂർത്തിയായിട്ടില്ല. അപ്പൊ എത്ര ആൾക്കാരുള്ളൂ? എല്ലാവരും നിങ്ങൾ മനസ്സിലാക്കിയത് പറഞ്ഞു. അത് പറ്റിച്ച് എന്റെ പിയാജി കോത്തക്കൽ കാത്തിയത്. അന്ന് പോത്ത ഇനിയിപ്പോ അതിന്റെ അത് പോയി. ആ ഞാനേ ഇനിയിപ്പൊ നിങ്ങളോട് ഞാൻ ചോദിച്ചത് എന്താണ്? ഒരു ഞാന് കൊറേ മസലകളൊക്കെ വിശദീകരിച്ചിട്ട് ഉമ്രക്ക് പോകാൻ ഒന്ന് രണ്ട് ആൾക്കാരുള്ള ഒരു സദസ്സിൽ ഞാൻ അത് ചോദിച്ചപ്പോലാണ് ഒരു കുഴപ്പമില്ലല്ലോ ഉസ്താദേ. ഞാൻ അപ്പൊ എന്തേന്ന് ചോദിച്ചാ പോലെ പൂർണ്ണമായും ചിറ്റിയില്ലെന്ന് പറഞ്ഞു. പൂർണ്ണമായും ചിറ്റിയില്ലേ? ഞാൻ ഒരു നിങ്ങൾക്ക് ഞാനൊരു സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു അബദ്ധം നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഇങ്ങനെ ഒരു ചോദ്യം കൊണ്ട് തവാഫുമായി ബന്ധപ്പെട്ട ക്ലാസ് ഞാൻ തുടങ്ങാൻ കാരണം. അപ്പൊ അദ്ദേഹം വാശി ചോദിക്കാം, എന്തോ സാർ പൂർണ്ണമായും ചുറ്റിയില്ലേ? കഅബം ചുറ്റലല്ലേ? കഅബം ഏഴ് പ്രാവശ്യം ഉസ്താദ് നേരത്തെ പറഞ്ഞ മാതിരി ശകലം കമ്മിയാവാതെ ഇടതു ഭാഗം ഒന്നൊക്കെ ശ്രദ്ധിച്ച് ചുറ്റലല്ലേ? ഞാൻ പറഞ്ഞു ഈ ചുറ്റി വരെ തവാഫായി കൂട്ടാൻ പറ്റൂല, ഈ ചുറ്റ് തവാഫായി കൂട്ടാൻ പറ്റൂല. അപ്പൊ ഞാൻ അതിന്റെ കാരണം നിങ്ങൾ പലികോത്തക്കൽ പറഞ്ഞതിനാണ്. കാരണം ഇവിടെ എന്ത് നിബന്ധന ഉണ്ട്? ഹജറുൽ അസ്വദ് കൊണ്ട് തുടങ്ങുക എന്നൊരു നിബന്ധന ഉണ്ട്. ഹജറുൽ അസ്വദ് കൊണ്ട് തുടങ്ങുക എന്നൊരു നിബന്ധന ഉണ്ട്. ഇവിടെ ഒരാളത് പറ്റുമെന്ന് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊന്ന് കുഴപ്പമില്ല എന്ന് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, യഥാർത്ഥത്തിൽ ഇവന്റെ ചുറ്റലിൽ എവിടെ മുതൽ ഏതുവരെ ചുറ്റു പൂർത്തിയായിട്ടില്ല? ഇവൻ തുടങ്ങിയത് റുക്നുൽ യമാനി മുതലാണ് തുടങ്ങി, ഇങ്ങനെ ചുറ്റി ഇങ്ങനെ വന്ന് റുക്നുൽ യമാനിയിലേക്ക് എത്തിക്കാന്. അപ്പൊ പറ റുക്നുൽ യമാനി മുതല് ഹജറുൽ അസ്വദ് വരെ സ്ഥലം ചുറ്റല് വന്നിട്ടില്ല. ശറഈയായ സ്വഹീഹായ അവന്റെ ശരീരം കൊണ്ട് ചുറ്റിയെങ്കിലും ഇസ്ലാമിക ക്രമശാസ്ത്ര പ്രകാരം അത്രയും ഭാഗം അവിടെ ഒഴിഞ്ഞു കിടക്കാണ്. ഞാൻ നിങ്ങളോട് ഇത് എന്റെ റേഡിയോ ശ്രോതാക്കൾ ഉണ്ടാവും, ഷെഹീർ എന്നുണ്ടോ അല്ലേ, നിനക്കും 1550 ആൾക്കാർ എന്തിനാണ്? ഞാൻ തീരെ ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാ പറയുന്നത്. ഞാൻ ഒന്ന് രണ്ട് സദസ്സിൽ ചോദിച്ചപ്പോ പല സാധാരണക്കാരും പറഞ്ഞു ചിറ്റിയിലേന്ന്. ഹജറുൽ അസ്വദ് കൊണ്ട് തുടങ്ങുക, എന്താ ഈ അബദ്ധം എവിടെ വരുന്ന കാര്യങ്ങള്? ഏയ്, ഈ അബദ്ധം വരുന്നത് എവിടെ അറിയോ? ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോ നമ്മളെ ഹജറുൽ അസ്വദ് ഹജറുൽ അസ്വദിന്റെ അവിടുത്തെ തിരക്ക് കാരണം, ആ തിരക്ക് കാരണം ഹജറുൽ അസ്വദിന്റെ കുറച്ച് ഇങ്ങനെ പോത്താതിരിക്കും നമ്മൾ എത്തിപ്പെട്ടിക്ക. അങ്ങനത്തെ കടക്കാനത് വയ്യ നമുക്ക്. നമുക്ക് എന്ത് ചെയ്യാ? അത് കടക്കാനത് വയ്യ. അപ്പൊ ആ തിരക്ക് കാരണം നമ്മൾ ഇപ്പം അത് തുടങ്ങിയിട്ടുണ്ടാവും. ചില സാധാരണക്കാർ എന്താ ചിന്തിക്കുന്നത്? ഓല് ഏകദേശം ഹജറുൽ അസ്വദിന്റെ ഇങ്ങനെ പുറത്ത് നിന്ന് ഇങ്ങനെ അത് തുടങ്ങിയിട്ടുണ്ടാവും. ഓല് തുടങ്ങിയ സ്ഥലത്ത് എത്തിയാൽ എന്ത് ചെയ്യും? ഓലൊരു ചുറ്റായി കണക്കാക്കുകയാണ്. ഓലതൊരു ചുറ്റായി കണക്കാക്കുന്നവരുണ്ട്. അപ്പൊ അതുകൊണ്ടാ ഞാൻ പറയുന്നത്, നമുക്ക് വേണ്ടപ്പെട്ടവർ പോകുമ്പോ വളരെ ശ്രദ്ധാപൂർവം അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. ഞാൻ എന്റെ അനുഭവം വെച്ച് ഉമ്മക്കൊക്കെയും പോകുന്നവരോട് പോയവരോട് ഒന്നിലധികം പ്രാവശ്യം പോയവരോടൊക്കെയും ചില മസലകൾ ക്ലാസ് എടുക്കുമ്പോ ചോദിക്കുമ്പോ അവര് ഇങ്ങനെയാണ്, അവര് അജോലസ്വന്റെ എങ്ങനെ പോത്തേക്കാൻ തുടങ്ങി. ഞാൻ ഓരോ ചോദിച്ചു, നിങ്ങൾ അജോൽ അസ്വന്റെ അങ്ങനത്തെ എത്തിന്നു അല്ലേ ഉസ്താ? അങ്ങനത്തെ എത്തിയിട്ടില്ല, കുറച്ച് തിരക്ക്. എന്തേന്ന് ഞങ്ങളൊക്കെ പോയ കൊല്ലം തിരക്ക് എന്നറിയോട് വേണ്ട? എന്തേന്ന് ഞങ്ങളൊക്കെ പോയ കൊല്ലം, ഞങ്ങളൊക്കെ പോയ കൊല്ലം എന്തേന്ന് തിരക്ക് എന്നറി? തിരക്കുണ്ടാവും. എന്നിട്ട് ഓല് തുടങ്ങിയ സ്ഥലത്ത് ഓലെത്തി. ഈ അജോൽ അസ്വദ് കൊണ്ട് തുടങ്ങുക, അത് നമ്മുടെ തവാഫിന്റെ വാജിബാത്ത് അല്ലെങ്കിൽ നിർബന്ധമായ കാര്യങ്ങളിൽ പെട്ട പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇനി ഏതായിരുന്നാലും ഇതൊന്ന് പറഞ്ഞാൽ പക്കം ഞാൻ പറയാണ്. ഇത് ഞാൻ എന്റെ ക്ലാസ് റൂമിലുള്ള അബ്ദുക്ക, മായിങ്കുറ്റി, സാജു, അലി കോത്തക്കലി, അജ്മൽ മദവൂര്, പി വി സി അബ്ദു എല്ലാവരും ക്ഷമിക്കണം, നമ്മൾ റേഡിയോ ശ്രോതാക്കളെയും കൂടി പരിഗണിച്ചിട്ടുള്ള ഒരു ക്ലാസ്സാണ്. സാധാരണ ഇതൊന്നും ശ്രദ്ധിക്കാത്ത സാധാരണക്കാർക്കും വേണ്ടി ഉള്ള ഒരു ക്ലാസ് എന്ന നിലക്ക് ഒക്കെ തിരിയുന്നവർക്ക് അതൊരു വിഷമമായി തോന്നരുത് എന്ന് പറയാൻ. ഇനി അഥവാ ഒരാൾ അങ്ങനെ ചെയ്തു, ഒരാൾ എന്ത് ചെയ്തു, റുക്നുൽ യമാനി മുതലാണ് തുടങ്ങിയത്, അങ്ങനെ ഓൻ ചിറ്റി,
ചിച്ചി എവിടെ എത്തി? അങ്ങനെ ചിച്ചിച്ച് ഹജറുൽ അസ്വദിന്റെ അവിടെ എത്തിച്ച് നിർത്തിയാണെങ്കിൽ ശരിയാവൂല. നേരെ മറിച്ച് ഹജറുൽ അസ്വദിന്റെ അവൻ അല്ല റുക്നുൽ യമാനിയുടെ അവന് തുടങ്ങി ഹജറുൽ അസ്വദിന്റെ അവിടെ എത്തുമ്പോഴേ തവാഫിന്റെ തുടക്കമായി പരിഗണിക്കുകയുള്ളൂ. ഞാൻ തന്നെ ചെറിയ മസല പ്രശ്നം കിടക്കുന്നുണ്ട്. ചില തവാഫുകൾക്ക് എന്ത് നിർബന്ധാവും? എന്ത് നിർബന്ധാവും? നിയ്യത്ത് നിർബന്ധാവും. ഇപ്പൊ നമ്മള് ഉംറന്റെ തവാഫോ ഹജ്ജിന്റെ തവാഫോ ആണെങ്കിൽ പ്രത്യേകം നിയ്യത്ത് നിർബന്ധമല്ല, നിയ്യത്ത് ചെയ്യൽ സുന്നത്തേ ഉള്ളൂ. നമ്മൾ വെറുതെ ഒരു തവാഫ് ചെയ്യാണ്, ഒരു 50 തവാഫ് അല്ലെങ്കിൽ നമ്മൾ തവാഫ് ചെയ്യാൻ നേർച്ചയാക്കി. ഇങ്ങനൊക്കെയല്ല മുസ്തഖില്ലൻ ഉംറയിലോ ഹജ്ജിലൊന്നും പെടാത്ത ഒരു തവാഫാണെങ്കിൽ അവരെ നിയ്യത്ത് നിർബന്ധാണ്. ഏയ് നിയ്യത്ത് നിർബന്ധാണ്. ആ പദാഹിന്റെ തവാഫ് അവർക്ക് നിയ്യത്ത് നിർബന്ധാവും. ആ നിയ്യത്ത് നിർബന്ധമാകുന്നിടത്ത് ഇവൻ ഈ ഹജറുൽ അസ്വദിന്റെ ഒന്ന് തുടങ്ങുമ്പോ അവിടെയാണ് നിയ്യത്ത് വരേണ്ടത്. അങ്ങനെ നിർച്ചയാക്കപ്പെട്ട നിയ്യത്തൊക്കെ ഇപ്പൊ ചെയ്യുന്നോ തവാഫ് ചെയ്യുന്നോ കുറവായത് കൊണ്ട് വല്ലാതെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ഏതായിരുന്നാലും ഞാൻ പറയട്ടെ, എന്റെ അനുഭവം വെച്ച് ഒന്ന് രണ്ട് വ്യക്തികളിൽ നിന്ന് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ഇനി അങ്ങനെ ആരെങ്കിലും മനസ്സിലാക്കി വെച്ചവരുണ്ടെങ്കിൽ തിരുത്താൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഹജറുൽ അസ്വദിന്റെ കുറച്ച് ഇങ്ങനെ പുറത്തുനിന്ന് തുടങ്ങി ഓൻ അങ്ങനെ ചിറ്റി ചിറ്റി വന്നപ്പോ ഓൻ എന്ത് വിചാരിച്ച്? ഞാൻ ചിറ്റോട്ട് എത്തിക്കണല്ലോ, ഞാൻ അല്ല ഞാൻ തുടങ്ങിയേടത്ത് എത്തിക്കണല്ലോ, അപ്പൊ ഒന്നായി. ഓൻ പിന്നെയും തുടങ്ങി. പക്ഷെ അങ്ങനെ ഏഴ് ചുറ്റും ഓൻ ഈ നിലക്കാണെങ്കിൽ യഥാർത്ഥത്തിൽ അത് തവാഫായിട്ടില്ല. ഏഴെണ്ണം വേണ്ട, ഒന്ന് പോയാൽ തന്നെ ബാക്കി ആറെന്നല്ല ഉണ്ടാവുള്ളൂ. കാരണം ഇപ്പൊ നമ്മളെന്ത് ചെയ്തു, ഏഴു തവാ ഏഴ് പ്രാവശ്യം ചിറ്റി. പക്ഷെ അതിന് ആദ്യം ഒരു ചിറ്റലില് എന്ത് ചെയ്തിരുന്നു, കഴമ്പം മെതത് ഭാഗത്തേക്ക് ആവാത്ത അല്പഭാഗം വന്നിരുന്നു. നമ്മളെന്താക്കി ഏഴെണ്ണം അയച്ചിട്ട് പൂർത്തിയാക്കി പോയി. വാസ്തവത്തിൽ ഇവർ ആറെണ്ണം അയച്ചുള്ളൂ അല്ലേ? വാസ്തവത്തിൽ ഇവർ ആറെണ്ണം അയച്ചുള്ളൂ. ഇപ്പൊ എന്റെ കോലത്തിൽ ഏഴെണ്ണമായെങ്കിലും ഒരു ചുറ്റിൽ ഒരു ചെറിയ തകരാറ് വന്നതുകൊണ്ട് ഇവിടെ ആറെണ്ണേ ആയിച്ചുള്ളൂ. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇൻഷാല്ലാ തവാഫിൽ ഇനിയുള്ള പ്രധാനപ്പെട്ട ഒരു ഭാഗം ഈ മറ്റൊരു ചിന്ത വിചാരിച്ച് നമ്മൾ ചുറ്റും കൊണ്ടിരിക്കാം. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണത്. അതായത് തവാഫ് ചെയ്യുമ്പോ തവാഫല്ലാത്തൊരു ഉദ്ദേശം വരാൻ പാടില്ല. തവാഫും മറ്റൊരു ഉദ്ദേശവും വരാൻ പറ്റുമോ? പറ്റൂലെ. അതിന് നമ്മൾ തവാഫ് തുടങ്ങുമ്പോ വിശദമായി അവിടെ പറയാം. തവാഫ് അല്ലാത്തൊരു ഉദ്ദേശം വരാൻ പാടില്ല. ഓ ചുറ്റുമ്പോ ആ ചാട്ടത്തില് ഒരു രണ്ടടിയന്ത് വെച്ചതില് തവാഫ് അല്ലാത്തൊരു ഉദ്ദേശം മാത്രം വന്നാൽ ഒരിക്കലും എന്താവൂല, ആ രണ്ടടി ചാടി കടന്നത് ആ ചുറ്റിലിന്റെ ഭാഗത്തിൽ പെടാൻ പറ്റൂല. നേരെ മറിച്ച് രണ്ടും ഓന് തവാഫും ഉദ്ദേശിച്ചു വേറൊന്നും കൂടി ഉദ്ദേശിച്ചു, അത് പറ്റോ പറ്റൂലേ വേറെ ചർച്ച. അതിന് പത്തൊരു സംഗതിയാണ് ഫിഖീന്റെ കിതാബിൽ പറയുന്നത്. അത് പലപ്പോഴും സാധാരണക്കാർക്ക് സംഭവിക്കുന്ന ഒരു മേഖലയാണ്. കാരണം നമ്മൾ ഈ തൊട്ടാമുള്ള മുറിയുന്ന വിഷയം ആലോചിച്ച് ബാക്കിൽ ഇങ്ങനെ സ്ത്രീകള് മുട്ടി മുട്ടിയിലാണ് ഇങ്ങോട്ട് വരുമ്പോ, കാരണം നമ്മൾ പരമാവധി ലാമിസ് മൽമൂസിന്റെ ഒളു മുറിയില എന്നുള്ള തൊടപ്പെട്ടവന്റെ ഒളു മുറിയില എന്ന ഷാഫി മദിയബിലെ രണ്ടാം കൗലി വെച്ച് നമ്മൾ തവാഫ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്കുണ്ടാവുമല്ലോ പരമാവധി തൊടാവന് പോയി കിട്ടിയ അത്ര ഹൈറ് എന്ന നിലക്ക് നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് മുമ്പിലേക്ക് ചാടുന്ന ഒരു സാഹചര്യം. ആ ചാട്ടത്തിൽ ഇവന്റെ ഉദ്ദേശം എന്തു മാത്രമായിരിക്കും? അപ്പൊ ഒന്ന് തൊടുവോന്ന് അല്ലേ? ആ ചാട്ടത്തിൽ എന്തുദ്ദേശം മാത്രമേ ഉണ്ടാവുക? ഈ പെണ്ണിനെ തൊടുവോന്നുള്ള ഉദ്ദേശം കാണാൻ ആ മുമ്പിലേക്കാണ് ചാടിയത്, അല്ലെങ്കിൽ രണ്ട് ചവിത്തടി രണ്ട് എടുത്തു വെച്ചത്. അതൊരിക്കലും ബേക്കടിച്ചേ വെച്ചു, ബേക്കടിക്കണില്ലേ, അങ്ങനെ അത് കറങ്ങി വന്ന് എവിടെന്നാണ് ഈ മുമ്പിലേക്ക് എടുത്ത് ചാടിയത്? ഈ ഓലും മൊഴിനെ ഭയപ്പെട്ടിട്ട് അവിടെ എത്തിയാൽ അവന്റെ ആ ചുറ്റ അവന പിന്നെ തുടങ്ങുക. അവൻ ആ കറങ്ങി വന്നതൊക്കെ അത് വലുതാവും. ബേക്കടിക്കാൻ മാർഗല്ലെങ്കിൽ പിന്നെ കറങ്ങലെല്ലാരും മാർഗല്ല, അത് വേറെ കാര്യം. ചിലപ്പോ ഇത് ചെയ്തക്കൊന്നും മാറി ഇങ്ങോട്ട് വരാനൊന്നും പറ്റാത്ത രൂപങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പൊ അതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒളു മുരിയുന്നതിന് ഈ പെട്ടെന്നുള്ള മുമ്പിലേക്കുള്ള ചാട്ടം പലപ്പോഴും തവാഫ് അല്ലാത്ത ഉദ്ദേശത്തിലേക്ക് അത് പോവാറുണ്ട്. തവാഫ് അല്ലാത്ത ഉദ്ദേശത്തിലേക്ക് പോയി മുമ്പിലേക്ക് ഒന്നോ രണ്ടോ ചവിത്തടി വെച്ചാൽ, ഒന്നോ രണ്ടോ ചവിത്തടി ഒന്നും വേണ്ട,
ഒരല്പം മുമ്പിലേക്ക് നീങ്ങിയാൽ ആ തവാഫിനെ അത് ബാധിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവത്തിലായി പതിച്ച് ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു അമല് തന്നെയാണ് തവാഫ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞത് ഒന്നും കൂടി ആവർത്തിച്ച് തൽക്കാലം ക്ലാസ്സിൽ നിൽക്കുന്ന മൈക്ക് നമുക്ക് വിടാം. അതായത് നമ്മൾ പരമാവധി രണ്ട് ചിറ്റി നമ്മൾ ചിറ്റിയാലും വേണ്ടിയില്ല, ഇതൊന്ന് സഹീഹായ രൂപത്തിൽ തന്നെ ആവണമെന്ന് ചിന്തിക്കുക. ഭാര്യ ഒപ്പന്തോ, ഭാര്യ ഒപ്പന്തോ, ഭാര്യയെ നോക്കലും നമ്മുടെ തവാഫും ബാധ പലപ്പോഴും അത് കൊലാവാറുണ്ട്. എന്റെ ക്ലാസ് കേൾക്കുന്ന ഏതെങ്കിലും ഉസ്താദന്മാരും സാധാരണക്കാരുണ്ടെങ്കിൽ ഞാനൊരു നിർബന്ധം എന്നൊരു മസല എന്ന നിലക്കല്ലത് പറയുന്നത്. ഈ തിരക്കിനിടയിൽ ഭാര്യ നോക്കലും നമ്മുടെ ഈ തവാഫിന്റെ ഈ നിബന്ധനയ്ക്കും ബാധ ഒത്തുകിട്ടാൻ വളരെ പ്രയാസമാണ്. എന്തെങ്കിലൊക്കെ ഒരു അഭിപ്രായം, അതൊക്കെ ഒരു അഭിപ്രായം പറയും. ഞാൻ ഈ പറഞ്ഞത് ശരിയാണോ അല്ലേന്ന് അഭിപ്രായമല്ലോ, അതൊക്കെ റിസർച്ചാണ്. നമ്മൾ ചിലപ്പം ഭാര്യ ഉണ്ടാവും, പങ്ങളുണ്ടാവും, ഉമ്മിണ്ടാവും, ഇവരെ എല്ലാരും പാടെ നമ്മൾ നോക്കും വേണം, ഈ നിബന്ധന ഒക്കെ ശ്രദ്ധിക്കും വേണം. അത് വലിയൊരു വിഷയം തന്നെയാണ്. അത് ചിലപ്പോ നമ്മളിപ്പോ എന്താണ് രണ്ടോട്ടം ചുറ്റുമ്പോ സമയം പിടിക്കും. നമ്മൾ ആദ്യം നമ്മുടെ കാരണം നമ്മളിത് ഉമ്രയാണെങ്കിൽ 10,000 രൂപ ചെലവാക്കിയിട്ടാ പൈക്കണ്. ഹജ്ജ് ആണെങ്കിൽ ഏകദേശം 3,00,000 രൂപ ചെലവാക്കിയിട്ടായി പൈക്കണ്. അത് ഉസ്താദ് അങ്ങനെ ജിദ്ദയിലാണ് 10 രൂപയൊക്കെ വന്നിക്കണെന്ന്. ഇപ്പൊ ചെലവൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കാം. ഞങ്ങൾക്ക് 60,000 ഒന്നും ചെലവില്ല, 3,00,000 ചെലവില്ല. ഞങ്ങൾ ജിദ്ദേന്ന് വന്നോലാണ്, ജിദ്ദേന്ന് വന്നോല് ഇഹ്റാം ചെയ്തിട്ടല്ലേ വന്നിക്കണ്. ഈ ഉമ്മയാണെങ്കിൽ ഈ ഹജ്ജിനത് സഹിയല്ല, ഈ തവാഫിനത് സഹിയായാലല്ലേ ഈ ഇഹ്റാം ഇത് കഴിച്ചതായി കിട്ടുള്ളൂ. എന്നിട്ട് സഹിയും ചെയ്ത് എന്നിട്ട് മുടി മുറിക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതൊരു സൂക്ഷ്മതയായി, അതൊരു നിർബന്ധമെന്നോ ഇനി ഏതെങ്കിലും ഉമ്മൻ തമീനന്മാർ ഇതെന്ത് വസ്സല് എന്നൊന്നും നിങ്ങൾ ചോദിക്കരുത്. സാധാരണക്കാരെ സംബന്ധിച്ച് തവാഫുമായി ബന്ധപ്പെട്ട മറ്റൊരു ശ്രദ്ധ വരാ, മറ്റൊരു നിയ്യത്ത്, തവാഫല്ലാത്തൊരു നിയ്യത്ത് വരാതിരിക്കുക. അദമുസ്സാരിഫ്, ഈ ചുറ്റും കൊണ്ടിരിക്കുമ്പോൾ തവാഫല്ലാത്തൊരു ഉദ്ദേശം വരാതിരിക്കുക. ഒരു അദിനാ ജുസ്വ്, അതാ ഞാൻ പറഞ്ഞത്, അദിനാ ജുസ്വിനാണ് ഈ ഭാഗത്ത്. വലവ് ജുസ് എന്നൊന്നല്ല, അദിനാ ജുസ്വ്, ഒരു ഭാഗത്തിൽ നിന്ന് വളരെ അല്പഭാഗം, അല്പഭാഗം കാബം ഇടതു ഭാഗത്താവാതിരിക്കുക. നിങ്ങളാദ്യം എങ്ങൊന്ന് ആലോചിച്ചോക്കാ, നീ ഭാര്യയും ഇമ്മിയും പെങ്ങളും എല്ലാരും പാടെ കൂട്ടിയിട്ടുള്ള ഒരു തവാഫിന്റെ രംഗം. ഈ ഇതിനെ ശ്രദ്ധിക്കുന്നവന്റെ പലപ്പോഴും അത് കൊലാവുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം നമ്മൾ തവാഫ് അത് ചെയ്ത് പൂർത്തിയാക്കുക. അതിന് എന്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ തിരക്കിന്റെ സാഹചര്യത്തിൽ, പഴയ കാലത്തൊക്കെ ആണെങ്കിൽ വലിയ തിരക്കൊന്നും ഇല്ലെങ്കിൽ കുറെയൊക്കെ എന്താവും, ഇതാവും. ആദ്യം നമ്മളൊന്നും ഇത് ചെയ്ത് പോകും, നമ്മളെ തവാഫ് കറക്റ്റ് ആക്കുക. എന്നിട്ട് ഓരോട് പറയാം, നിങ്ങൾ ഓടിയാൽ ഇങ്ങനെ പിന്നിലുണ്ട്, ഓരോ പിന്നാലെ ഇങ്ങനെ പോയാൽ പോലെ, ഒരു കൂട്ടം പേച്ച് പോവുക നോക്കാം. നമ്മള് തവാഫൊക്കെയും കഴിഞ്ഞിട്ട് ഓരോ പിന്നാലെ ഇങ്ങനെ നടക്കുക. ഇത് കുഴപ്പമുണ്ടെങ്കിലും ഉസ്താദുമാരി അറിയിക്കണം, കത്തലേ പറയാനുള്ളൂ. നമ്മൾ ഏത് അമലുകളും സഹിയാവാനാണ് നോക്കണ്ട്, എന്തെങ്കിലും ചെയ്തെങ്കിൽ പോയലല്ല. അങ്ങനെ അമ്മാനിയും പങ്കന്മാരും പോലെ അങ്ങനെ ഞാൻ രാത്രിക്കൊക്കെ ആയിക്കാലി, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ പെണ്ണുങ്ങൾക്ക് തവാഫയിലെ രാത്രി ആ സുന്നത്ത്. അയച്ചിട്ട് ഇനി ഹറമിൽ ലയിച്ച് അധികാച്ചിട്ട് ആ സുന്നത്തിന് നഷ്ടപ്പെടുന്നില്ല. ഇന്നലെ അമ്മ പറഞ്ഞ് രാവും പകലും ഹറമിൽ കണക്കാണ്, അത് സുന്നത്ത് അങ്ങനെ തന്നെ വരിക. രാത്രിയാണ് ഇന്നാലും പകൽത്തേക്കായും പകൽത്തെ അത്ര തന്നെ എന്ത് ലയിച്ച് ഹറമിലുണ്ടെങ്കിലും പകൽത്തെ അത്ര വലിവാവല് രാത്രി വരൂല. ഒന്നുമില്ലെങ്കിൽ ആ ലൈറ്റിന്റെ ഒരു ഒരു മംഗലെങ്കിലും ഉണ്ടാവല്ലേ. പകലിൽ ഒരു പെണ്ണ് മത്താഫിലൂടെ നടക്കുന്ന അത്ര ഒരു വലിവാവല് ഇനി എത്ര ലൈറ്റാണെങ്കിലും ഉണ്ടാവൂല. ഒരു ചെറിയൊരു മംഗലെങ്കിലും വരും, പെട്ടെന്ന് ആ പെണ്ണിന്റെ മുഖം നിങ്ങൾ കാണാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. ചിലപ്പോ നമ്മൾ ഇഹ്റാമിലായി കുറച്ച് കാത്തിരിക്കേണ്ടി വരും. നമ്മൾ ഉമ്മക്ക് വേണ്ടിയിട്ട് ഉച്ചക്ക് മക്കത്ത് എത്തിയിരിക്കണ്, അപ്പൊ ഉസ്താദ് രാത്രി വരെ കാത്തിരിക്കണ്ട, സുന്നത്ത് കിട്ടണമെങ്കിലും കാര്യങ്ങളൊന്ന് ഭംഗിയാവണമെങ്കിലും ഓരോ ഭയങ്ങൾ രാത്രി ഇഹ്റാമിലായിട്ടാ നിന്നോലി, ഇഹ്റാമിലായിട്ടാ നിന്നോലി. ഇതൊരു നിർബന്ധം എന്നല്ല ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടോ. എന്നിട്ട് ആ മെയിൻ ആര് വാപ്പേ ഭർത്താവ് ആണെങ്കിൽ ഓല് വെതിക്കുന്ന തവാഫ് ചെയ്ത് വരിക, ബാക്കിയുള്ളോല് പിന്നെ ഓല് തവാഫ് ചെയ്യുമ്പോ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ഓല് നമ്മൾ പിന്നാലെ നടക്കൊന്നും വേണ്ടല്ലോ. ഓല് എവിടെങ്കിലും കൂട്ടം പേച്ച് പോകുന്നുണ്ടോ? എവിടെന്നപ്പോ ഇത് കൂട്ടം പേക്കന്? എന്നാ ഞാൻ പറഞ്ഞ ഡൗട്ടോ. നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ എവിടെയും ഞങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കേറണ്ട,
ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ ഇടതുഭാഗമൊന്നും ഭയക്കാതെ ലഭിക്കുന്ന ഒരു ചിറ്റിക്കോലിൽ ഏഴ് ചിറ്റി കഴിഞ്ഞതാ ഞാൻ ഈ കാരണം ഈ വാതിൽ ഈ വാതിലിക്ക ഞാൻ ഉണ്ടാവും. പിന്നെ അങ്ങനത്തെ പിന്നെ അമ്മ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ബേജാർ അബ്ബലം എങ്ങനത്തെങ്കിലൊക്കെ അതിനെങ്ങത്തും പോവില്ല. നമ്മൾ അടയാളം നദിക്ക് കാണിച്ചു കൊടുത്ത് ആ ഉള്ളവര് ഇനി എന്തായാലും അവരെ ഞങ്ങൾ എത്തും എന്നൊക്കെ തീരുമാനിച്ചാൽ ഒന്നും കൂടി അത് വൃത്തിയാവുന്നാണ് എന്റെ അഭിപ്രായം. അച്ഛനും ഇമ്മയും പങ്ങന്മാരും ഉമ്മാക്കാച്ച വേണ്ടതുപോലെ നടക്കാനും വെച്ച അല്ലേ ഉമ്മാക്കാച്ച. അതെന്താ വീൽചെയറിന്റെ ആവശ്യമില്ല, വീൽചെയറിന്റെ ആവശ്യമില്ല, എന്നാ വേണ്ടതുപോലെ നടക്കാനും വെച്ച. അങ്ങനത്തെ സ്ത്രീകളെ കുറിച്ച് നമ്മളെ നിർബന്ധമായ തവാഫ് ചെയ്യുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഒരു അബദ്ധങ്ങൾ ഈ അദിനാജുസുവൊക്കെ എന്നോ പോയിട്ടുണ്ടാവും. അദിനാജുസുവ് പോലും കയബം മെതടുഭാഗത്താവാതെ പോവരുത്, അതൊന്നും പാലിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നത്തെ തിരക്ക് പ്രകാരം അല്ല. അതൊക്കെ അബൂ റയ്യങ്ങൾക്ക് വെച്ച പിരാന്തുണ്ടോ? ഞങ്ങൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെ അമ്മാനും ഭംഗന്മാരെയും കൂട്ടിയിട്ട് തവാഫ് ചെയ്യാൻ ഞങ്ങൾക്കൊന്ന് സാധിക്കും? ആയിക്കോട്ടെ, അള്ളാഹുത്താല നമ്മുടെ അമലുകൾ പൂർത്തിയാക്കി തരട്ടെ. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ഏതായിരുന്നാലും തവാഫുമായി ബന്ധപ്പെട്ട് കുറെ അതിന്റെ ഒരു ഗൗരവം സാധാരണക്കാർക്ക് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിൽ ചില കാര്യങ്ങൾക്കും പറഞ്ഞു അയച്ചിട്ട് തവാഫിന്റെ ക്ലാസ് പൂർത്തിയായി എന്നല്ല ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഞാന് നമ്മളിങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നവർ കൂടുതൽ കൂടുതൽ പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാക്കാനാണ്. എന്ത് തവാഫിനിടയിൽ കാറ്റ് കാരണം അല്പസമയം ഹിജാബ് മുഖത്ത് ചേർന്ന് പോയാൽ പ്രശ്നമുണ്ടോ? ഇല്ല, പ്രശ്നമില്ല. അതിനുശാല ഞാൻ ചോദ്യം എഴുതി വെച്ചിട്ടുണ്ട്, കാറ്റടിക്കുമ്പം ഇത് അത് ഈ അത് വേറെ കാര്യം എന്ത് മുഹിബുലിൽമേ, ഈ ഹിജാബ് ധരിക്കുന്നത് രണ്ട് രൂപത്തിൽ ധരിക്കാം. ഇപ്പൊ ആ ചർച്ചയിലേക്കാൻ കിടക്കല്ല ഞാൻ, അത് അങ്ങനെ തന്നെയാണ്. രണ്ട് രൂപം, ഒന്നരിക്ക മുഖത്ത് തട്ടാത്ത രൂപത്തിൽ ഈ മറ തൂക്കിയത്, അല്ലെങ്കിൽ സാധാരണ സഹോദരിമാര് മുഖംമൂടി ധരിക്കും പോലെ ഹിജാബ് ധരിക്കും പോലെ ധരിക്കുക. അപ്പൊ അങ്ങനെ ധരിക്കുമ്പോൾ മുഖത്ത് തത്തുന്ന രൂപത്തിൽ ധരിക്കുമ്പോ ഫിദിയ നിർബന്ധമാവും. മുഖത്ത് തത്താത്ത രൂപത്തിൽ ധരിക്കുമ്പോ ഫിദിയ നിർബന്ധമില്ല. പക്ഷെ പെട്ടെന്ന് ഒരു കാറ്റടിച്ചെങ്ങാണ്ട് മുഖത്ത് തത്തിച്ചിട്ട് എന്താവൂല, ഇവളുടെ കാരണം കൂടാതെ, ഇവളുടെ കാരണം കൂടാതെ അത് മുഖത്ത് തത്തി നിൽക്കുക എങ്കിൽ ഫിദിയ നിർബന്ധമാവൂല. അവത്തകന്നതാണ് ഫിഖീന്റെ കിതാബിൽ ഇപ്പൊ ഇതിനൊരു ഉദാഹരണം പറഞ്ഞത്, ഒരു കൊല്ലിക്കഷ്ണം പോകാത്തത് തലയിൽ ഉറപ്പിച്ചു വെക്കുക, എന്നിട്ട് അപ്പൊ ഈ കൊല്ലിക്കഷ്ണങ്ങൾ വെച്ച് മുമ്പിലേക്ക് നീണ്ടു നിൽക്കും, എന്നിട്ട് അയിമക്കൂടെ ഒരു തുണി തൂക്കിയിട, അപ്പൊ ഒരിക്കലും എന്താവില്ല, ഈ തൂക്കിയിട്ട തുണി ഈ കൊല്ലിക്കോല് കൊണ്ട് അകന്ന് നിൽക്കുന്ന കാരണം, ഈ കൊല്ലിക്കോല് കൊണ്ട് അകന്ന് നിൽക്കുന്നത് കാരണം മുഖത്തുമ്മ തത്തൂല. അവിടെ ഒരു മസല ഫിഖീന്റെ കിതാബ് പറയുന്നുണ്ട്, പെട്ടെന്ന് ഈ കൊല്ലിക്കഷ്ണങ്ങൾ വീണു, അതാ ശ്രദ്ധിക്കണ്ട്, അതൊക്കെ മസല മസല തന്നെയാണ്. ഈ കൊല്ലിക്കഷ്ണങ്ങൾ വീണ കാരണം ഈ അകന്ന് നിൽക്കുന്ന ശീലക്കഷ്ണം ഉണ്ടാക്കി, ശ്രദ്ധിക്കണ്ടോ, അകന്ന് നിൽക്കുന്ന ശീലക്കഷ്ണം എന്താക്കി മുഖത്ത് തത്തി. ഈ പക്ഷെ അത് എന്താണ് കാരണം, ഈ കൊല്ലിക്കഷ്ണം വേണ്ടതുപോലെ ഉറപ്പിക്കുന്നതിൽ അവൾ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അതാണ് കൊല്ലിക്കഷ്ണം മലകി ഈ ശീലക്കഷ്ണം മുഖത്തേക്ക് തട്ടാൻ കാരണമെങ്കിൽ ഫിദിയ നിർബന്ധമാവും. അത് ഇവളുടെ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ, ഇവളുടെ വീഴ്ച വരാതെയാണ് വന്നതെങ്കിൽ ഫിദിയ നിർബന്ധമാവില്ല. അലികോട്ടക്കലാണ് മാതിരി ഇനിപ്പാവും ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോ എന്തിയ ബേജാറാണ്, ഈ എല്ലാവരും ഈ കൊല്ലിക്കഷ്ണം വെച്ചെങ്ങാ നിങ്ങൾ പോയാൽ ഇവരെ അബുറയ്യാന്റെ ക്ലാസ് എത്തിത്താ ഞങ്ങൾ വരുന്നതെന്ന് പറഞ്ഞ അശ്വറത്തെ പിടിച്ചാണ് കൊണ്ടുപോകും. എന്താ പറ്റി ഏത് പെണ്ണുങ്ങളെ വന്ന്, കുറെ കാലമായി ഞാൻ ഈ മത്താപ്പിൽ ജോലി ചെയ്യാൻ തുടങ്ങിച്ച് ഇങ്ങനൊരു പെണ്ണുങ്ങൾ തവാഫ് ചെയ്യുന്നത് നിന്റെ ജീവിതത്തിൽ ആദ്യമാണൊക്കെ ചില പോലീസുകാർ വന്നിണ്ടാവും. അതിന് കൊല്ലിക്കഷ്ണം ഒഴിവാക്കാല്ലേ, നിങ്ങൾ സാധാരണ ഈ മുഖംമൂടി ധരിക്കുന്ന അപ്പൊ നിങ്ങൾ ഇന്ത്യക്കും ഭാര്യമാര് അല്ലേ, സാധാരണ ഇപ്പൊ യാത്രയിൽ ധരിക്കുക, ഇതിപ്പോ എന്താ അതുകൊണ്ട് ആവാമില്ലേ, അന്യ പുരുഷൻ എന്റെ മുഖത്തേക്ക് നോക്കുമെന്നുള്ള ആ ഭയം തടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ കുറ്റില്ല ഒന്നുമില്ല. ഫിദിയ നിർബന്ധമാവും, ജായിസാണെന്നല്ല അത് നിർബന്ധമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. മനസ്സിലായ നിങ്ങൾക്ക്, ഒരു പെണ്ണിന് ഈ കൊല്ലിക്കഷ്ണം വെച്ചിട്ടൊന്നുമ്പോ ഈ മുഖത്തേക്കുള്ള നോട്ടം തടുക്കാൻ മാറുകയല്ല. സാധാരണ ഈ പെണ്ണ് നാട്ടില് കല്യാണത്തിനും പല പരിപാടിക്കും പോകുമ്പോഴും ഹിജാബ് ധരിക്കുന്ന കോലത്തിലെ ആ പെണ്ണിന് സാധിക്കുള്ളൂ.
ആ പെണ്ണിന്റെ ഉദ്ദേശം എന്താണ്? ആ പെണ്ണ് കാണാൻ നല്ല ഭംഗിയുള്ളൊരു പെണ്ണാണ് എന്ന് വെക്ക ഉദാഹരണം. എന്റെ മുഖത്തേക്ക് പലവരും നോക്കാൻ സാധ്യത ഉണ്ട്. ആ പെണ്ണിന് മുഖം മറക്ക, അത് ജായിസാണെന്നല്ല, അത് നിർബന്ധമാണെന്ന് വരെയാണ് അലീഷ് ഇബ്രാഹിം അല്ലസ് റഹ്മത്തുള്ളാഹി അലൈഹിനെ പോലത്തവർ പറയുന്നത്. ഫിദിയ നിർബന്ധമാവും, ഇതൊരു ആനിന്തോത്യം വാങ്ങേണ്ട കാര്യമൊന്നും വരൂലാണ്. ഏറിക്കഴിഞ്ഞ ഒരു ഉമ്രക്ക് കരിപ്പൂരിൽ നിന്ന് ഇഹ്റാം ചെയ്ത ഒരു പെണ്ണ് മുഖമൂടി ധരിച്ച് ഒരു ഉമ്ര കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഒരു ശ്രദ്ധയോടുകൂടെ ജീവിക്കുന്ന പെണ്ണാണെങ്കിൽ ഒരു അഞ്ച് ഫിദിയ വരും. അഞ്ച് ഫിദിയാണ്, ഒരു ഫിദിയ ഒന്നര കിലോ അരി, അരസായ അരി, അരസായ അരിനാണ് അഞ്ചര ഒന്നര കിലോ അരിയാണ്. അഞ്ച് ഫിദിയ വന്നാൽ എത്ര കിലോ അരിയായി? എത്ര കിലോ അരിയായി? ഏഴര കിലോ അരിയായി. ഏഴര കിലോ അരിക്ക് ആകെ 250 റുപ്യ ഉണ്ടാവും അല്ലേ? ഈ 60,000 റുപ്യ ചെലവാക്കി വന്നിട്ട് ഈ ഹറാമ് വാങ്ങിപ്പോവിനേക്കായി നല്ലത് ഈ 200 റുപ്യക്ക് അരി വാങ്ങിക്കൊടുക്കലല്ലേ നല്ലത്? എന്താ അപ്പൊ ഈ മസല മനസ്സിലാക്കാത്ത? ഇങ്ങനത്തെ എടുക്കൊന്നാണ് വിശദീകരിച്ചു നോക്കാൻ. സ്ത്രീകളോട്, സ്ത്രീകൾക്ക് ഹറാമിന് കഴിച്ചിലാവും. സ്ത്രീകളുടെ മുഖം ഇഹ്റാം ചെയ്തതാണ്, മുഖം വലിയാക്കാൻ പാടില്ല എന്നും പറഞ്ഞ് ഓപ്പൺ ആക്കി അങ്ങനെ നടക്കുകയാണ്. നല്ല ശ്രദ്ധിക്കേണ്ട ഒരു മസലയാണ്. ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കാം. എനിക്ക് ഏതാ നമ്മുടെ ഹദ്ദാദ് തുടങ്ങല്ല, സലാത്ത് മജ്ലിസ് തുടങ്ങാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ? നിന്റെ ക്ലാസ് കേട്ട ആരെങ്കിലും സാധാരണക്കാരുണ്ടെങ്കിൽ ഇഷ്കാലാവണ്ട. എല്ലാത്തിനും വ്യക്തമായ മറുപടിയും വിശദീകരണങ്ങളും കിതാബിന്റെ രേഖ വേണ്ടവർക്ക് കിതാബിന്റെ രേഖയും കൂടിയില്ല. അത്തരം ക്ലാസ്സുകൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് KMIC പ്രതീക്ഷിക്കാം. ഏതായിരുന്നാലും ഈ ഓപ്പണായി മുഖം വലിവാക്കി ഓപ്പണായി ഏതാണുങ്ങളും കാണുന്ന രൂപത്തില് ഏതാണുങ്ങളും കാണുന്ന രൂപത്തില് ഇല്ല ഈ യാത്ര എന്തായാലും അവസാനിപ്പിക്കേണ്ടതാണ്. ഏതായിരുന്നാലും അള്ളാഹു ദീർഘായുസ്സാഫിയത്തും നൽകി. അത്ര ഒറ്റ കാര്യം ഞാൻ പറയുന്നത്, അതും പാടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എല്ലാരും മനസ്സിലാക്കിയത് ഈ ഓപ്പൺ ആയി തന്നല്ലേ? അതൊക്കെ അങ്ങനെയല്ല. പൊതുവിൽ നിങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകണ്ട, അജിന് ഇഹ്റാം ചെയ്ത പെണ്ണ് അല്ലെങ്കിൽ ഉമ്രക്ക് ഇഹ്റാം ചെയ്ത പെണ്ണ് ഒരിക്കലും മുഖം മറയാൻ പാടില്ല. മുഖം അഥവാ ആരും നോക്കിയാൽ കാണുന്ന രൂപത്തിൽ ഇങ്ങനെ വലുവായി കിടക്കണം എന്നല്ലേ മിക്ക സ്ത്രീകളും മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലേ? ആണെന്നോ അല്ലെന്നോ അങ്ങനെ അഭിപ്രായം. ജനങ്ങളുടെ ഒരു അവസ്ഥയും പെരുമാറ്റവും കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കിയതൊക്കെ രസവച്ച് എല്ലാവരും, അതെ എല്ലാവരും മനസ്സിലാക്കിയത് അങ്ങനെയാണ്. നിങ്ങൾ എന്താക്കി, ഞാനൊരു ഇബാദത്ത് കിതാബിന്റെ പേരൊക്കെ ഞാൻ പിന്നെ പറയാം. ഷാഫി മദ്ഹബിലെ ഒരു കിതാബിന്റെ ഇബാദത്താണ് ഞാൻ വായിക്കുന്നത്. ഇങ്ങനെ, അതായത് എല്ലാവരും ചെയ്യുന്നത് എന്താ, ഇങ്ങനെ ഓപ്പൺ ആക്കി പോവുകയാണ്. ആർക്കും നോക്കിയാൽ കാണുന്ന രൂപത്തിൽ, ആർക്കും പെണ്ണിന്റെ മുഖം കാണുന്ന രൂപത്തിലാണ്. വല്ലസ്ന, നമ്മളല്ല, ഞാൻ ഫിഖീന്റെ ഇബാദത്ത് വായിക്കുന്നത്, ഞമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. ബിദാലിക്ക, ഈ മുഖം മറക്കൽ ഹറാമാണ് എന്നതുകൊണ്ട് ഞമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. എന്തിനെ? അന്നഹ, നിശ്ചയമായിട്ടും അവള് തുബിരിസുഹു, ആ മുഖത്തെ അവര് വലിവാക്കണം. ലിന്നാസി, ജനങ്ങളിലേക്ക് വലിവാവുന്ന രൂപത്തില് ആണ് ഈ മുഖം മറക്കാതിരിക്കുക എന്നതിന്റെ വിവശ എന്ന് ഞമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. വൈന്നമാനുരീദു, പിന്നെ എന്താണ് നമ്മളുടെ ഉദ്ദേശം? അന്നഹ, നിശ്ചയമായിട്ടും ആ പെണ്ണ് ലാ തുഗത്തീഹി, മുഖം തകത്തി ചെയ്യരുത് എന്നാണ് നമ്മൾ മസല. അതെന്താ? അതായത് മുഖം ജനങ്ങൾ കാണുന്ന രൂപത്തിൽ വലിവാക്കി നടക്കുക, ഇതല്ല മുഖം മറക്കുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. പിന്നെ എന്താ ഉദ്ദേശം? തകത്തി ചെയ്യരുത് എന്നാണ്. അപ്പൊ ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ സ്ത്രീയുടെ മുഖം മറക്കൽ ഹറാമാണെന്നത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്ന് പല സാധാരണക്കാർക്കും തിരിഞ്ഞിട്ടില്ലാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണക്കാരെ മാത്രം കൂട്ടണ്ട, സാധാരണക്കാരായ ചില അമീറന്മാർക്കും തിരിഞ്ഞിട്ടില്ല എനിക്ക് വന്ന്. അപ്പൊ നിങ്ങൾ ചോദിക്കും, സ്ഥലേ ഒരു സംഘടനയും പറഞ്ഞില്ല, അത് ഇങ്ങനത്തെ ചോദ്യം വരരുത്. വസ്ത്രമുള്ളത് എന്താണ്? ഈ ഇന്ന് കാണുന്ന രൂപത്തിൽ മുഖം വലിവാക്കി പോവൽ, അതാണ് ഹജ്ജിന് ഇഹ്റാം ചെയ്ത പെണ്ണ്. ഹജ്ജിന് ഇഹ്റാം ചെയ്ത പെണ്ണ് മുഖം മറക്കരുത് എന്നാൽ ഇതാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം. അങ്ങനെ മനസ്സിലാക്കിയ പലവരുമുണ്ട്. യഥാർത്ഥത്തിൽ അതിന്റെ മസല അങ്ങനെയല്ല, അതിന്റെ മസല അങ്ങനെയല്ല. പിന്നെ എന്താ പഠിക്കണം? ഇൻഷാല്ലാ ഏകദേശം 12 കാലായിട്ടുണ്ട്. നമ്മൾ തീത്തിസ്ഥല ആരെങ്കിലും ഉണ്ടോ? തീത്തിസ്ഥല ആരെങ്കിലും? അപ്പോഴത്തേക്കും വിവാദം ആവുട്ടോ.
എന്താപ്പ ഈ കണ്ട കാലം ആരുമ്പോ രാത്രി മനസ്സിലാ അബൂദ ചെയ്യാൻ പാന്നെന്നൊക്കെ ചോദിക്കാൻ ആളുണ്ടാവും. അതിപ്പോ വേജാറില്ലൊരു വിഷയമൊന്നല്ല, ഇരിക്കട്ടെ. അല്ല ആരും ജസൈല വിസ്താർക്കും പോയല്ലോ, ഞാൻ വളരെ ക്ഷീണിതനാണ്. ആരുമില്ല സൈല വിസ്താർ, സൈല വിസ്താർ ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ പറയാ. തീറ്റ വിസ്താറേക്ക് എപ്പോഴാ വരവ്? ഞാനിപ്പോ കോട്ടക്കൽ നിന്ന് ഫിഷ് എന്നായി. സെലിവിസാണ്ടോ ഏതെങ്കിലും ഹദ്ദാദ്? അല്ല അതേതാ അബ്ദുറഹ്മാൻ തലക്കത്തൂരോ? ഒരു 10 മിനിറ്റ് നിങ്ങൾ എന്തെങ്കിലും സ്പീച്ച് വെക്കുകയല്ലേ. ഞാൻ ചെറിയ കത്തഞ്ചായെ കുറിച്ചിട്ടേ ഞാൻ വരാം. എന്തെങ്കിലും ഒരു കത്തഞ്ചായ കുറിച്ചിട്ട് ഞാൻ വരാം. തീറ്റി ഉസ്താദോട് എത്തിയില്ലെങ്കിൽ ഞാൻ എനിക്ക് രാവിലെ ഒരു വഴിക്ക് പോവാനൊക്കെ ഉണ്ട്. അല്ലാതെ ഉറങ്ങാൻ വൈകിയാൽ ഇന്നലെയും മിഞ്ഞാനും കുറെ ദിവസമായിട്ടേ ഇങ്ങനെ ഇപ്പം ന്യൂസ് നോക്കലുണ്ടാവും. നിങ്ങൾ കുറേ നേരം മൈക്കേൽ ഒച്ചത്താ പിന്നെ പോയി കാണാൻ ഉറക്കം കിട്ടാൻ പറ്റിയ അങ്ങനെ നോക്കണ്ട്. മനസ്സിലായോ? നമ്മളിപ്പോ ഭക്ഷണം കഴിച്ചേക്കെന്നാണ് മാഷാല തീറ്റി ഉസ്താദിന്റെ സൈവലി തീരെ വയ്യ. നമ്മളിപ്പോ ഒരു 1 മണി 1:30 ഒച്ചത്ത പിന്നെ പോയി കടന്നെങ്കിൽ ഉറക്കം കിട്ടണമെങ്കിൽ എന്തുവാണോ പിന്നെ ഒരു 3 മണിക്കാവും. പിന്നെ അങ്ങനെ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും പിഴവ് വന്നിക്കണോ റബ്ബെ, എന്തെങ്കിലും പഴച്ചിക്കണോ? ഒരു ബേജാലും അപ്രാലും മഷാല തീറ്റുസ്താവ് വരെ ഞങ്ങൾ പുതിയ വിഷയം തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ഈ പെണ്ണുങ്ങൾ എല്ലാവരും ഞാൻ ഒന്നും കൂടി ആവർത്തിച്ച് ആവർത്തിച്ച് പറയാന്ന് തീറ്റുസ്താദ് വരുമല്ലോ ആ വന്നല്ലേ. അതായത് ഇഹ്റാം ചെയ്ത പെണ്ണ് മുഖം മറക്കരുത് എന്ന് പറഞ്ഞാൽ എന്താണ് ആ മുഖം മറക്കരുത്? എപ്പോഴാണ് ആ മുഖം മറക്കൽ? ഈ ഹറാമാവുന്ന രൂപത്തിലുള്ള മുഖം മറക്കൽ ഏതാണ്? ഇന്ന് വ്യാപകമായും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മുഖപ്രദർശനം അത് ഇസ്ലാമികമായി അംഗീകരിച്ചു കൊടുക്കാൻ പറ്റിയതാണോ അല്ലേ? പതനം തന്നെ നടക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. തീറ്റി ഉസ്താദിന് ആദരപൂർവ്വം മൈക്കയിലേക്ക് ക്ഷണിച്ച് ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.